ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. SSLC ബാച്ചിൽ ഹിന്ദി ലാംഗ്വേജിൽ കയ്യേക്കിൽ ബീർ ബഹൂട്ടയിൽ ഒരു ചെറിയ പട്കഥയാണ് ഇവിടെ തയ്യാറാക്കണത് കേട്ടോ. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. പട്കഥ കാണിച്ചു തരാം. पटकथा इस प्रसंग के आधार पर पटकथा एक दृश्य लिखन. इस प्रसंग के आधार पर पटकथा का एक दृश्य लिखन. समय सवेरे 9 बजे. पात्र बेलम और साहिലും. അപ്പോൾ ഈ പട്കഥ എഴുതുമ്പോൾ സമയം എഴുതണം, കഥാപാത്രങ്ങൾ എഴുതണം, ആരെക്കുറിച്ചാണ് സംഭാഷണം അതിലുള്ളത് അതൊക്കെ എഴുതണം. ആ കഥ